നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ബഞ്ചി ജമ്പിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഹർവലിയും വാട്ടർഫാൾസ് കാണാൻ വന്നിരിക്കുന്നത്. ബഞ്ചി ജമ്പിങ്ങിൻ്റെ ഒരു അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, പണിക്കര ജമ്പിങ്ങിൻ്റെ. എല്ലാവരും കാണാം. നമ്മളിപ്പോൾ ഉള്ളത് നോർത്ത് ഗോവയിൽ തന്നെ ആർക്കും വേണ്ടാത്തൊരു കാടൻ പ്രദേശത്തുള്ള ബിച്ചോലി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഹർവലിയും വാട്ടർഫാൾസ് കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഈ ഒരു വീട് കണ്ടത് വീട് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടം വരെ നമ്മളെ വണ്ടി വരുള്ളൂ. ഇനി ഇവിടെ നിന്ന് നടക്കണം. ഒരു ഇത്തിരി നടക്കുമ്പോൾ ഒരു ഒച്ചയൊക്കെ ഉണ്ടാവും, വെള്ളമൊക്കെ ചാടണം. ഇല്ല, ഇങ്ങനത്തെ ഒരു അടിപൊളി ഹിഡൻ പ്ലേസ് ആണത്. ഇവിടേക്ക് ടിക്കറ്റ് ഒന്നും വേണ്ട. കാണുന്ന ഒരു അമ്മാമ്മയുടെ ഒരു വീടാണ്. ഇവിടെ നിന്ന് ഒരു കാലി ചായ ഒടിച്ചിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. പിന്നെ ഈ സ്റ്റെപ്പ് ഇങ്ങോട്ട് നടന്നു പോകുമ്പോൾ തന്നെ കാണാം വാട്ടർഫാൾസ് കാണാൻ പറ്റും. ഈ സ്റ്റെപ്പുകൾ ഇങ്ങനെ ഇറങ്ങിപ്പോണതാണ്, ഇത് കണ്ടില്ലേ? ഇവിടെ നിന്ന് ഇങ്ങനെ ചാടറ്. ഇവിടെ എല്ലാ കാലാവസ്ഥയിലും വെള്ളം ഉണ്ടാവും എന്നൊക്കെ പറയുന്നത്. ഞങ്ങളുടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അങ്ങനെ പറഞ്ഞു കേട്ട് ഇങ്ങനെ ഒരു ഹിഡൻ പ്ലേസ് ഉണ്ട്. ഗോവയിൽ ഹിഡൻ പ്ലേസ് തന്നെയാണ്. ഇതായിരിക്കും അതിനെ അറിയില്ല. ഹർവലിംഗ് വാട്ടർഫാൾസ് നോർത്ത് ഗോവയിലാണ്. ഇവിടെ എത്തിപ്പെടലൊക്കെ ഇത്തിരി മുഷ്കിലാണ്. വഴി ഇത്തിരി ടാസ്ക്കുള്ള വഴി തന്നെയാണ്. ഒരു കാടൻ പ്രദേശമാണ്. ഇതൊക്കെ കണ്ടില്ലേ? കുളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടോ എന്ന് നോക്കണം. അടിയിൽ ഇതാണ് നമ്മളിവിടുത്തെ വ്യൂ പോയിന്റ്. വെള്ളത്തിൻ്റെ മൺസൂണിൽ ഒരുപാട് വെള്ളം വീഴുന്നതാണ് ഫോട്ടോ കണ്ടിട്ടുള്ളത്. ഇതാണ് കുളിക്കാനൊക്കെ പറ്റുന്ന സ്ഥലം. ചെറിയൊരു സ്ഥലം ഉണ്ടോ? നമുക്ക് ഇത്തിരി കൂടി നല്ല ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് കിടക്കണം. അപ്പോൾ അങ്ങോട്ട് ഒന്ന് പോയി നോക്കണം. ഇവിടെ ഇപ്പം മൂത്രം വെച്ചിട്ടിട്ട് ഭയങ്കര മണം അല്ലേ? ഇതൊക്കെ എന്താ ഇപ്പം കണ്ട നമ്മ ബിൽഡിങ്? എന്താ സംഭവം? എന്തോരോ കച്ചറകളാണ് ഇത്. ഇടയ്ക്ക് ഇത് ഒഴുകി പോകണം. അപ്പുറത്ത് നിന്നിട്ട് ഈ സ്റ്റെപ്പിൽ കൂടെ നടന്ന് നമ്മൾ ഇപ്പുറത്തെത്തി. ഇവിടെ നിന്നാണ് കാണാൻ ഭംഗി കൂടുതൽ അല്ലേ? ഇത്തിരി കൂടി അടുത്തേക്ക് നടക്കാം. വണ്ടികൾ വന്ന് ലോക്ക് ചെയ്തൊക്കെ ഉണ്ട് വെള്ളത്തിൽ. ഇവിടേക്ക് ആരും അങ്ങനെ വരാറില്ല എന്ന് പറഞ്ഞത് എന്താ? വരാറുണ്ട്. വേസ്റ്റ് ഉണ്ട്. മനുഷ്യന്മാർ വരുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവിടെ. വേസ്റ്റുകൾ ഇങ്ങനെ ഇടാം. ഒന്നങ്ങോട്ട് നടന്നത്ര. നല്ല പണമുണ്ടോ? അപ്പോൾ നമ്മൾ ചെറിയൊരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് ഇനി ഇവിടെ നിന്ന് ഇറങ്ങണം. ഇവിടേക്ക് എൻട്രി ടിക്കറ്റ് ഒന്നുമില്ല കേട്ടോ. എപ്പോഴും വരാം, ഏത് സമയത്തും വരാം. ഇവിടെ ചേച്ചിയുടെ പറഞ്ഞു. ഒരു ചേച്ചിയുടെ ഉണ്ട് അവിടെ നിന്ന് ചായ കുടിച്ചിട്ട് വരാൻ. ചായ കുടിച്ചിട്ടാണ് വന്നത്, ഒരു പാവം ചേച്ചി. അപ്പോൾ ഇങ്ങോട്ട് കറക്റ്റ് പറഞ്ഞാൽ തിവിം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 14 കിലോമീറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ബഞ്ചി ജമ്പിങ് ചെയ്തിട്ട് അവിടെ നിന്നാണ് വന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള ദൂരം 25 കിലോമീറ്ററാണ്. അങ്ങനെ ഹർവലിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ അവൻ്റെ അടുത്ത് തന്നെയുള്ള വേറൊരു സീക്രറ്റ് സ്ഥലം തപ്പി ഇറങ്ങിയാണ്. അവിടെ അടുത്ത് തന്നെ ഉള്ള കേട്ടോ. വാട്ടർഫാൾസ് അല്ല, ഇതൊരു പള്ളീന്. പഴയ കാലത്ത് പൊളിച്ചു പോയൊരു പള്ളീന്. പൊളിച്ചു പോയെന്ന് പറഞ്ഞാൽ ഇപ്പോഴും പള്ളിയുടെ അവിടെ ഉണ്ട്. ബിൽഡിങ്ങൊക്കെ അവിടെ ഉണ്ട്. ഉപയോഗത്തിലല്ല. നമസ്ഗാ എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ പള്ളി. ഒരുപാട് ചരിത്രങ്ങളും ഉണ്ട്. ഇവിടെ നിന്ന് തന്നെ 8 കിലോമീറ്റർ. ഹർവലി വാട്ടർഫാൾസിൽ നിന്ന് 8 കിലോമീറ്റർ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് എത്താം. അപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 4 മിനിറ്റ് തയ്ച്ച് നടക്കുമ്പോഴത്തേനും കാണും പള്ളിയാണ്. ഇതന്നെയാണ് പള്ളി കാണുന്നത്. ഇതൊരു കുന്നിൻ്റെ മേലായിട്ട് തന്നെ ഭയങ്കര വ്യൂ ആണ് ഇവിടുന്ന്. വേണ്ട
പിന്നെ സൺസെറ്റിന് സമയമായിട്ടില്ല, സൺസെറ്റ് കാണാൻ പറ്റും. ഇതിന് ഒരുപാട് ചരിത്രമുണ്ട് ഈ പള്ളിക്ക്. ആയിരത്തി 1600 ബാങ്ക് കൊടുക്കുന്നുണ്ട്. വെറുതെ ഒരു പച്ച പള്ളിയാണ് കണ്ടത്. അത് അവിടെ നിന്നാണ് ഈ ബാങ്ക് കേൾക്കണ്ട. നമ്മളെ മൈക്കൊന്നുമില്ല, മൈക്കൊക്കെ സാവധാനം മേടിക്കണം. 1683 അക്ബർ ചക്രവർത്തിയുടെ കാലത്ത് പണിത പള്ളിയാണത്. എന്തോരം വർഷം പഴക്കമുള്ള. അന്ന് പണിതിട്ട് ഇതിങ്ങനെ എന്തോ ഒരു വ്യൂ ഒക്കെ കിട്ടണ വിധത്തിൽ തന്നെയാണ് ഇത് പണിതിട്ടുള്ളത്. ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, ഉപയോഗത്തിലല്ല എന്ന് മാത്രം. കണ്ടില്ലേ, ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് 1600 അക്ബർ ചക്രവർത്തി. കൂടുതൽ വിവരങ്ങൾ ഗൂഗിളിൽ അടിക്കുമ്പോൾ തന്നെ അത് കാണാൻ പറ്റും. എന്നാണ് 23 ബിച്ചോലി 23 നമസ്ഗാ ബിച്ചോലി. പിന്നെ വേറെ ഇത് ഇന്നലെ നമ്മൾ കണ്ടിരുന്നു, കബോഡെ രാമ ഫോർട്ട് കോള ബീച്ചിൽ. പിന്നെ ബാക്കിയൊന്നും എന്തൊക്കെ എവിടെയോ തിസ്വാടി ബിച്ചോലി പിന്നെ വേറെ എന്താണ്ട് കേട്ടോ. കേവ് ഉണ്ട്, ടെമ്പിള്, സൈറ്റ് ഓഫ് ഗുജിർ എന്താണാവോ. ബിച്ചോലിയും പിന്നെ സൽഖെട്ട മോർമുഖോ കന്നഖോണ. ഇത് ഇന്നലെ കണ്ടിരുന്നു, കയറിയില്ല. ഇന്നലെ കണ്ടിരുന്നു കബോഡി രാമ ഫോർട്ട്. ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ ഭയങ്കര രസമാണ്, സൺസെറ്റൊക്കെ കാണാനായിട്ട്. അധികം നേരം ചിലവിടാനൊന്നുമില്ല. ഇവിടേക്കൊന്നും ആരും അങ്ങനെ വരില്ല. ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. രണ്ടുപേരും ഇവിടുന്ന് മരം ഇറക്കി അങ്ങോട്ട് പോകണുണ്ടാവും. ഞങ്ങൾ ചോദിച്ചു ഇവിടെ എന്താ പോയിരുന്നു. ഇവിടുന്ന് വീണ് കിടക്കണ മരം വെട്ടണതാണ്, മൊത്തം കാടാണ് കണ്ടില്ലേ, അത് വെട്ടണതാണ്. അപ്പോൾ അവരത് കൊണ്ടുപോകണതാണ്. അപ്പോൾ ഇവിടേക്കൊന്നും ആരും അങ്ങനെ വരാറൊന്നുമില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ, കുറച്ച് നേരം ഒന്ന് കാണാനുള്ളൂ. ഈ വഴി കൂടെ പോവുകയാണെന്ന് ഹർബലിയും കണ്ടിട്ട് നേരെ ഇനി നമ്മൾ നോർത്ത് ഗോവയിലേക്ക് പോകണം. അപ്പോൾ അങ്ങനെ ഒന്ന് കയറിയതാണ്. സീക്രട്ട് പ്ലേസാണ്, കാണണമെന്നൊരാഗ്രഹം തോന്നിയപ്പോൾ കയറിയതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. Thank you.